ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ബിൽഡിങ്ങിൻ്റെ പ്ലംബിംഗ് രീതി ചെയ്തിരിക്കുന്ന രീതിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബിൽഡിങ്ങാണ്. ഏകദേശം ഒരു 3 നില ഹൈറ്റ് വരുന്ന ബിൽഡിങ്ങിലേക്ക് അത്യാവശ്യം ഷോപ്പ് കാര്യങ്ങൾ, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് വാട്ടർ ലൈനും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി ലൈനും പിന്നെ എന്തെങ്കിലും അത്യാവശ്യങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ടാങ്കറിൽ നിന്നും പുറത്തു നിന്ന് വെള്ളം അടിച്ച് മുകളിലേക്ക് ടാങ്കിലേക്ക് കയറ്റുന്നതിന് വേണ്ടി ചെയ്തിരിക്കുന്ന സിസ്റ്റമാണ് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് നമ്മൾ ചെയ്തതിന് ശേഷം ആംഗ്ലെയർ വെച്ചിട്ട്, അതായത് എല്ലാം തന്നെ ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. കാരണം ആ ഏരിയയിൽ ഇനിയും കൺസ്ട്രക്ഷൻ വർക്കുകൾ വരാനുള്ളത് കൊണ്ട് നമുക്കവിടെ ഓൾറെഡി ചാനൽ കാര്യങ്ങൾ, അതായത് ആംഗ്ലെയർ വെച്ച് വെൽഡ് ചെയ്ത് ചാനലടിച്ച് നമ്മൾ കറക്റ്റ് ആ ലെവലിൽ കൊണ്ടുപോയിരിക്കുന്നു. അതിനുശേഷം ഓരോ പൈപ്പും യു ക്ലാമ്പ് വെച്ചിട്ട് ടൈറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതുപോലെ മാത്രമല്ല, ഇനി ഇവിടെ ഇനി ഈ സൈഡുകളിൽ ഏതെങ്കിലും സെപ്പറേറ്റ് ബാത്റൂമുകളോ അതുപോലെ തന്നെ വാട്ടറിൻ്റെ ആവശ്യങ്ങളോ വന്നു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇതിൽ നിന്നും ഡ്രോപ്പ് ചെയ്തെടുക്കാവുന്ന, അല്ലെങ്കിൽ നമുക്ക് ഇതിൽ ലൂപ്പ് ചെയ്തെടുക്കാവുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വളരെ നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് യു ക്ലാമ്പ് വെച്ചതിന് ശേഷം ഓരോ പൈപ്പ് ടൈറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ. അതായത് മാക്സിമം ഒരു 50 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 55 സെൻറ്റിമീറ്റർ ഈ രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് വെച്ചിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. ആ ഗ്യാപ്പിലൂടെ 2 ക്ലാമ്പ് വെച്ചതിന് ശേഷം അതിൻ്റെ ഗ്യാപ്പുകളിൽ ഒരിക്കലും വെള്ളത്തിൻ്റെ ലോഡ് വരുന്ന സമയത്ത്, പൈപ്പ് വെള്ളത്തിൻ്റെ ലോഡ് വരുന്ന സമയത്ത് തളർന്നു പോകാത്ത രീതിയിൽ, അതായത് അതാണ് വലിയൊരു പ്രശ്നം വരുന്നത്. കാരണം നമ്മൾ ക്ലാമ്പ് കാര്യങ്ങളൊക്കെ സൈഡിലേക്ക് ഇങ്ങനെ ചരിച്ചടിക്കുന്ന സമയത്ത്, വെള്ളത്തിൻ്റെ ലോഡ് വരുന്ന സമയത്ത് പൈപ്പ് തളർന്നു പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. വർഷങ്ങൾ കഴിയുന്ന സമയത്ത് ഇത് അതിന് ഗ്യാപ്പ് കൊടുക്കാതെ വളരെ അടുപ്പിച്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ യു ക്ലാമ്പ് ഇട്ടാണ് ടൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും വെള്ളത്തിൻ്റെ എത്ര ലോഡ് വന്നാലും തളർന്നു പോകാത്ത രീതിയിലും, അതുപോലെ തന്നെ പൈപ്പ് കൊടുത്തിരിക്കുന്നതിന് ഹൈ ഗേജ് വരാത്ത രീതിയിലുമാണ് കൊടുത്തിരിക്കുന്നത്. 2 ഇഞ്ച് പൈപ്പൊക്കെ എല്ലാം കൊടുത്തിരിക്കുന്നത് 6 kg ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 1 ഇഞ്ച് പൈപ്പ് കൊടുത്തിരിക്കുന്നത് 10 kg, 1.5 ഇഞ്ച് പൈപ്പ് കൊടുത്തിരിക്കുന്നത് 10 kg. അങ്ങനെ എല്ലാം നല്ല ഹൈ ക്വാളിറ്റി രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഭാവിയിൽ പിന്നീട് ഒരു പ്രശ്നമില്ലാത്ത രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ബിൽഡിങ്ങിൽ നമ്മൾ ഓൾറെഡി വെച്ചിരിക്കുന്നത് 4000 ലിറ്ററിൻ്റെ, അതായത് ടോട്ടൽ 4000 ലിറ്ററാണ് വരുന്നത്. അത് മൊത്തം 1000 ലിറ്ററിൻ്റെ 4 ടാങ്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം ലിങ്ക്ഡാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ലിങ്ക് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അത് 3 ഫ്ലോറിലേക്ക് ആവശ്യം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ 2 മെയിൻ വാൽവ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ മുകളിലേക്ക് ഏറ്റവും ടോപ്പ് കാണുന്നത് അവിടെയാണ് നമ്മൾ ടാങ്ക് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം തന്നെ ആംഗ്ലെയർ അടിച്ച് കൊണ്ടുപോയതിന് ശേഷം അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ യു ക്ലാമ്പ് അടിച്ച് ക്ലിയർ ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. മുകളിൽ ഏറ്റവും ടോപ്പിൽ കണക്ട് ചെയ്തിരിക്കുന്നത് 2 വാൽവുകൾ വെച്ചിട്ട് മെയിനായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി വാട്ടർ കൊടുത്തിരിക്കുന്നു. ഇതെല്ലാം തന്നെ ബാത്റൂമിൻ്റെ അകത്ത് വരുന്ന എയർ സിസ്റ്റമാണ്. ബാത്റൂമിൽ നിന്ന് വരുന്ന എയറാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ടോപ്പിൽ റിലീസ് ആകാൻ വേണ്ടിയിട്ടാണ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ കിട്ടിക്കാണെന്ന് ഞാൻ വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്, ഷെയർ ചെയ്യാൻ മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ.